ഓക്കെ, സോ അപ്പം നമുക്ക് ഈ വണ്ടി ഇപ്പം ഈ കാണുന്ന ഒരു ലുക്കിലോട്ട് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇത്രയും പെർഫോമൻസ് കാര്യങ്ങളും അതേപോലെ ലുക്കും കാര്യങ്ങളൊക്കെ ആക്കി എടുക്കാൻ വേണ്ടി നമുക്ക് ഓൾമോസ്റ്റ് ഒരു 1,20,000 രൂപയോളം നമുക്ക് ചെലവായിട്ടുണ്ട്. അതിൽ വേറെ കാര്യങ്ങളൊക്കെ കുറച്ച് എക്സ്ട്രാ വന്നിട്ടുണ്ട് നമ്മൾ കൂട്ടില്ല. അപ്പൊ ഈ വണ്ടിയുടെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് ആ പ്രൊമോ ജസ്റ്റ് ഒന്ന് കാണാം. ഹലോ ഗൈസ്, പുതിയൊരു വ്ലോഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് റെവ്സിലാണ്. ഓക്കെ, ഈ വണ്ടിയുടെ ലോഞ്ച് വീഡിയോസും പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ പ്രൊഫൈലിൽ ഇട്ടിട്ടുണ്ട്. ഇൻ കേസ് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ എന്റെ പ്രൊഫൈലിൽ കയറുവാണെങ്കിൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ലോഞ്ചിങ് പിക്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, സോ അപ്പൊ ഇന്ന് നമ്മൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടയം KTM ഷോറൂമിലാണ് നമ്മളുള്ളത്. ഓതറൈസ് KTM സർവീസ് സെന്ററിലാണ് നമ്മളുള്ളത്, ജോയ്സ് ഇന്റർനാഷണൽ. ഓക്കെ, വണ്ടി ഇപ്പം നിലവിൽ നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി വണ്ടി ഷോറൂമിൽ വെച്ചേക്കാണ്. ഇൻ കേസ് നമ്മൾ അന്ന് ലോഞ്ച് നടത്തിയ സമയത്ത് നമുക്ക് അധികം പേര് നമുക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റിയില്ല, കാരണം കോവിഡിന്റെ ഇൻസ്ട്രക്ഷൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് അധികം പേര് ഇൻവൈറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അന്ന് വരാൻ പറ്റാതിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി കാണാൻ വേണ്ടിയാണ് ജസ്റ്റ് നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നത്. ഈ വണ്ടിയെ കുറിച്ച് പറയുകയാണ് കുറെ കാര്യങ്ങൾ പറയാം. എന്ന് പറയുന്നത് എൻറ്റയർലി ഒരു ട്രാക്ക് സ്പെക് ആണ് വണ്ടി. നമ്മുടെ ഇപ്പം നിലവിൽ ഇതേപോലെ ട്രാക്ക് എഡിഷൻ ആയിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു കുറച്ച് വണ്ടികളുണ്ട്. അപ്പം അതേപോലെ ബേസ്ഡ് ആ സെയിം പ്ലാറ്റ്ഫോമിൽ ഇറക്കിയ ഒരു വണ്ടിയാണ് ട്രാക്സ്. ഇപ്പൊ ബാറ്ററി കവറും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, ഫോഴ്സ്ഡ് കാർബൺ, അതേപോലെ തന്നെ പെയിന്റ് സ്കീം നോക്കിയാൽ ഇപ്പം ടാങ്കിലി ഡയലും ടിപ്പ് ചെയ്തേക്കുന്നു. അതേപോലെ ഒരു ലുക്കും പെർഫോമൻസും ഫോക്കസ് ഇറക്കി. ഇപ്പം പുറകിലെ സീറ്റ് കവൾ വരെ നമ്മളിപ്പോൾ ഫോഴ്സ്ഡ് കാർബണിന്റെ വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതേപോലെ ഹൈ ക്വാളിറ്റി ക്ലിയറും ഹൈ ക്വാളിറ്റി പെയിന്റ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. ഇപ്പം ചീസ് പെയിന്റിംഗ് ആയാലും നമുക്ക് നോക്കിയാൽ പക്ക മാക്സിമം നീറ്റ് ആവുന്ന രീതിയിലാണ് നമ്മളെല്ലാം ചെയ്തേക്കുന്നത്. ഓക്കെ, വണ്ടിയെ ഹൈലൈറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പക്ക നീറ്റാണ്. ഇപ്പൊ പെയിന്റ് വർക്ക് ഫുൾ വണ്ടി എൻറ്റയർലി നമ്മൾ സ്റ്റിക്കർ വർക്ക് മാറ്റിയിട്ട് പെയിന്റിലോട്ടാണ് നമ്മൾ കുറച്ചും കൂടി നമ്മൾ ഫോക്കസ് ചെയ്തത്. ഓക്കെ, സോ അപ്പൊ മെയിൻലി നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന്റെ വണ്ടിയുടെ കിറ്റും കാര്യങ്ങളെല്ലാം ഓട്ടോലോഗിന്റെ കിറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ സൈഡ് പെയറിംഗ്സും അണ്ടർബെല്ലിയും അതേപോലെ തന്നെ റെയർ കൗൾപീസും കാര്യങ്ങളെല്ലാം നമ്മൾ ഓട്ടോലോഗിന്റെ കിറ്റാണ് യൂസ് ചെയ്യുന്നത്. ഈ കിറ്റിന് ഓൾമോസ്റ്റ് 23,000 എന്തോ റുപ്പീസ് വരുന്നുണ്ട്. നമ്മൾ കുറച്ച് ബാജിങ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം റെഡ് ബുൾ, ഓർഗാനിക്സ്, അതേപോലെ തന്നെ RCB, പിന്നെ നമ്പറിംഗ് എന്നുള്ള നമ്പറിംഗ്, KTM റേസിംഗ്, മോട്ടോറെക്സ്, ബ്രെംബോ, അതേപോലെ കുറച്ച് ബാജിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത് BS3 RC390 ആണ് വണ്ടി ഫുൾ. ഓക്കെ, അതിന്റെ ചേസും എഞ്ചിനും കാര്യങ്ങളാണ് നമ്മൾ വണ്ടി ഫുള്ള് ബിൽഡപ്പ് ചെയ്തെടുത്തേക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഓണറിന്റെ പ്രൊഫൈലിൽ കയറുവാണ് നിങ്ങൾക്ക് വണ്ടിയുടെ നേരത്തെ ഇമേജസും കാര്യങ്ങളൊക്കെ കാണാം. ഈ വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ട്രിപ്പ് ഹാക്കറിന്റെ വണ്ടിയാണ്. ഓക്കെ, ഇപ്പം ഈ വണ്ടി യൂസ് ചെയ്തേക്കുന്നത് സ്റ്റോക്ക് ബ്രേക്ക് ലിവേഴ്സ് അല്ല, നമ്മുടെ RCBയുടെ ബ്രേക്ക് ലിവേഴ്സും അതേപോലെ തന്നെ RCBയുടെ തന്നെ ഹൈഡ്രോളിക് സിസ്റ്റം ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ നമ്മളിപ്പം വണ്ടിയെ നമ്മുടെ സ്റ്റോക്ക് വൈസർ മാറ്റി നമ്മളിപ്പം KTMന്റെ പവർ പാർട്ട് വൈസർ ആയിട്ടുള്ള സാധനം യൂസ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ ഈ സാധനത്തിന് ഷോറൂമിൽ 8,500 എന്താണ് റേറ്റ്. പക്ഷേ ഇപ്പം നിലവിൽ ഈ സാധനം മാർക്കറ്റിൽ കിട്ടുന്ന 14,000 13,000 റേറ്റിലാണ് നമുക്കിപ്പോൾ സാധനം നിലവിൽ മാർക്കറ്റിൽ കിട്ടുന്നത്, കാരണം ഇതിന്റെ അവൈലബിലിറ്റി വളരെ കുറവാണ്. ഓക്കെ, നിങ്ങൾക്കിപ്പം ആ സ്റ്റോക്ക് ക്ലച്ച് ലിവേഴ്സും ബ്രേക്ക് ലിവേഴ്സും മാറിയപ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് വണ്ടിയുടെ കംപ്ലീറ്റ്ലി എൻറ്റയർ ലുക്കേ മാറിയിട്ടുണ്ട്. ഇപ്പം ബ്രേക്കിന്റെ എഫിഷ്യൻസി ആയാലും അത്യാവശ്യം നല്ലൊരു എഫിഷ്യൻസി വണ്ടിക്ക്, ബ്രേക്കിംഗ് എഫിഷ്യൻസിയും കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ടാങ്കിലേക്ക് നിങ്ങൾക്ക് നോക്കി നിങ്ങൾക്കറിയാം നമ്മൾ ഹൈഡ്രോ ഡിപ്പിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം അത്യാവശ്യം ഫോഴ്സ്ഡ് കാർബൺ വർക്ക് അതേപോലെ തന്നെ ഹൈഡ്രോ ഡിപ്പിംഗ് ഇതൊക്കെ ഒരു ട്രെൻഡ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്. പവർട്രോണിക്സ് നമ്മൾ അതേപോലെ വണ്ടി ഇൻസ്റ്റാൾ ചെയ്യണം, ഒരു റേസ് മാപ്പിന്റെ സ്വിച്ച് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻ കേസ് നിങ്ങൾക്ക് മാപ്പ് മാറ്റി യൂസ് ചെയ്യണമെങ്കിൽ അതേപോലെ റേസ് മാപ്പിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പുറയിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് കാണാൻ അറിയാം ഓട്ടോലോഗിന്റെ ടെയിൽ പീസ് ആണ്, അതേപോലെ ഫോഴ്സ്ഡ് കാർബൺ ഡിപ്പ് ചെയ്തേക്കുന്ന ടെയിൽ പീസും സ്റ്റോക്കിസ്കാന്റെ ബാജിങ്. യോഷിമോറോയുടെ കാർബൺ എക്സോസ്റ്റ് നമ്മൾ ഫുൾ കാർബൺ എക്സോസ്റ്റ് ഒറിജിനൽ ആണോ എന്ന് ചോദിച്ചാൽ ഒറിജിനൽ അല്ല, ഫസ്റ്റ് കോപ്പി റെപ്ലിക്ക തന്നെയാണ്. ഇതിന് എനിക്ക് തോന്നുന്നു അറൌണ്ട് ഒരു 8,000-9,000 റുപ്പീസ് എന്തോ ഒരെണ്ണത്തിന് നമുക്കിപ്പോൾ മാർക്കറ്റ് വില വരുന്നുണ്ട്. എക്സോസ്റ്റ് ഇപ്പം ഫ്രീ ഫ്ലോ എക്സോസ്റ്റ് ആണ്. അതേപോലെ ടയേഴ്സും കാര്യങ്ങളൊക്കെ മിഷലിന്റെ റോഡ് 5 ടയേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ടയർ സൈസ് എന്ന് പറയുന്നത് 150/60/17 ആണെന്ന് തോന്നുന്നു വണ്ടിയുടെ ടയർ സൈസ്. ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്നത് ടയർ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, വണ്ടി നേരെ കൊണ്ട് നമ്മൾ ഷോറൂമിലോട്ട് വെക്കുമായിരുന്നു, യൂസ് ചെയ്തിട്ടേ ഇല്ല. അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ടയർ. നമ്മൾ സ്ട്രോക്കേഴ്സ് ഗ്യാരന്റി ഞങ്ങൾ
ചെയ്ത വർക്കിന്റെ സ്ട്രോക്കേഴ്സ് ഞങ്ങളുടെ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ എക്സോസ്റ്റ് നിങ്ങൾക്ക് ഇപ്പം കാണാമല്ലോ, നമ്മൾ കസ്റ്റം മെയ്ഡ് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കസ്റ്റം മെയ്ഡ് പൈപ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. സ്മിത്തിനെ കൊണ്ട് നമ്മൾ ചെയ്ത വർക്കാണ് ഇത് ഫുള്ള്. ഓക്കെ, സോ അപ്പൊ നമ്മൾ വൺസ് അഗൈൻ വണ്ടിയുടെ ഫ്രണ്ട് സൈഡിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം നമ്മൾ കുറച്ചും കൂടി ഒരു അഗ്രസീവ് ലുക്ക് വണ്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ RCBയുടെ ഈ ബ്രേക്ക് ലിവേഴ്സും അതേപോലെ തന്നെ ഈ ക്ലച്ച് ലിവേഴ്സും അറൌണ്ട് ഒരു 32-34,000 റുപ്പീസ് ആയിട്ടുണ്ട്. കാരണം ഇത് റേസിംഗ് ബോയ് ഒഫീഷ്യലിന്റെ ഒറിജിനൽ ലിവേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഈ ഹൈഡ്രോളിക് ക്ലച്ചും നമ്മുടെ നോർമൽ കേബിളിന്റെ വർക്കിംഗ് അല്ല, ഇത് നമ്മൾ ഫ്ലൂയിഡിക് റെസ്പോൺസ് ആണ് ഈ സാധനം വന്നേക്കുന്നത്. അപ്പം കുറച്ചും കൂടി സംഭവം സ്മൂത്തും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അലോയ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ വണ്ടിയുടെ ഫുൾ പെയിന്റിങ്ങിന് വേണ്ടി ഞങ്ങൾ മേടിച്ചിരുന്ന 20,000 റുപ്പീസ് ആണ്. ഓക്കെ, അപ്പം ഇതാണ് ഈ വണ്ടിയെ കുറിച്ച് പറയാനുള്ള മെയിൻ കാര്യങ്ങൾ, RCBയുടെ ബാജിങ് കാര്യങ്ങൾ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.